അയ്യോ അയ്യോ ഷുഗറും കൊളസ്ട്രോളും HbA1c ഒന്നും ഇല്ല നിനക്ക്. എല്ലാം നോർമലാണോ? പിന്നെ എന്തിനാ പുള്ളി ഇതൊക്കെ എഴുതി തന്നെ? വെറുതെ കാശ് കളയാനായിട്ട്. എത്ര രൂപയാണ് ഈ ടെസ്റ്റിനായിട്ട് നമുക്ക് മുടക്കിയത്? ഓ, അപ്പൊ എനിക്ക് അസുഖമൊന്നും ഇല്ലാത്തതിലാണോ നിങ്ങളുടെ സങ്കടം? എന്തൊരു കഷ്ടം ഇത്. അതെല്ലാം നെഗറ്റീവ് ആയതിൽ സന്തോഷിക്കല്ലേ ചെയ്യേണ്ട മനുഷ്യ നിങ്ങള്? അങ്ങനെയല്ല, ഇത്രയും കാശ് മുടക്കി നമ്മൾ ചെയ്തല്ലേ, ഒന്നെങ്കിലും ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിലല്ലേ നമുക്കൊരു സുഖമുള്ളൂ. ഇപ്പൊ എല്ലാം നെഗറ്റീവ് അല്ലേ. ഇപ്പൊ നമ്മളെന്താ വിചാരിക്കുക? ഓ, ഇത്രയും കാശ് പോയി എന്നല്ലേ വിചാരിക്കത്തുള്ളൂ. എന്തെങ്കിലും പോസിറ്റീവ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു സന്തോഷം കിട്ടത്തില്ലേ? മനുഷ്യനാ എന്റെ മനുഷ്യ. ഞാൻ നിങ്ങളെ പോലത്തെ ജീവിയെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. എനിക്കൊന്നും പോസിറ്റീവ് ആവാത്തതിന് സന്തോഷിക്കേണ്ടതെന്ന് പറയും. നിങ്ങൾ കാശ് പോയതിന് കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ എന്റെ കാര്യത്തിൽ മാത്രമാണല്ലോ ഈ കണക്ക് പറച്ചിലൊക്കെ ഉള്ളൂ. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതാണോ? ഞാനിവിടെ കെട്ടിക്കയറി വന്ന അന്നോട്ട് തുടങ്ങിയതല്ലേ. എനിക്കൊരു സാരി വാങ്ങിച്ചാലോ ചുരിദാർ വാങ്ങിച്ചാലോ എല്ലാം നിങ്ങൾക്ക് കണക്കാ. ഇതിപ്പോ എനിക്ക് അസുഖം വന്നോണ്ടല്ലേ ഞാൻ കാശ് ചോദിച്ചത്. അതിന് നിങ്ങൾക്ക് കണക്ക്. കൊള്ളാം, നിങ്ങൾക്ക് നല്ല സ്നേഹമുണ്ട് എന്നോട്. ഓ എന്റെ പൊന്നു മോളെ, ഞാൻ വെറുതെ പറഞ്ഞതാ. നല്ല കാര്യം, നിനക്ക് ഒന്നുമില്ലല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ, സന്തോഷം. വെറുതെ വീട്. നിങ്ങൾ ഇനി ഒരുപാട് വീണെടുത്ത് കിടന്ന ഉരുളല്ലേ നിങ്ങളുടെ മനസ്സിലേക്കൊക്കെ എനിക്ക് മനസ്സിലായി. ഇനി നിങ്ങൾ എന്നോട് മിണ്ടാൻ വരണ്ട. എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഇപ്പൊ കാര്യം പൊന്നെ ചക്കരയെന്ന് വിളിച്ചോണ്ട് എന്റെ കാര്യം നോക്കാൻ മാത്രം ആരും ഇല്ല. കുറച്ച് പൈസ മുടക്കാൻ അങ്ങനെ പറഞ്ഞ കണക്ക് വേണ്ടിപ്പോ. വേണ്ട വേണ്ട വേണ്ട, ഒരു സൂചിയൊന്നും വേണ്ട. മനസ്സിലായി നിങ്ങളുടെ കാശ് മുടക്കിയത് നല്ലടി. എനിക്ക് സങ്കടം. ഈ ഇടയ്ക്കിടയ്ക്ക് നിന്റെ കയ്യും കാലെല്ലാം കുത്തണ്ടേ? നിനക്ക് വേദനിക്കത്തില്ലേ? നിനക്ക് ചോരയൊക്കെ പേടിയല്ലേ? അപ്പൊ എന്റെ കൊച്ചിന് വേദനിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടല്ലേ ഈ ചേൻ പറഞ്ഞേ. അല്ലാതെ വേറെ കാശൊന്നും പോകുന്നില്ല കേട്ടോ. കേട്ടോ? ഇഷ്ടമല്ലേ? ഇപ്പൊ വരും പൊന്നെ കടല ചക്കര എന്നൊക്കെ പറഞ്ഞോളൂ. വരട്ടെ. കളിക്കണോടാ? അപ്പൊ ഭയങ്കര ക്ഷീണം. അപ്പൊ ഉറങ്ങുവാണേ. ഗുഡ് നൈറ്റ്. ഉറങ്ങിയോ? അല്ലേലും എനിക്കറിയാം എന്നോട് ഒരു സ്നേഹം, സോറി പോലും പറയത്തില്ലായിരുന്നു പണ്ടാരക്കാലിന്.